തിന്നേണ്ടത്. എടുത്തിട്ടോ കപ്പ് എടുത്തിട്ട് വാ. എടുത്തിട്ട് വാ, യോഗ എടുത്തിട്ട് വാ. കൊണ്ടുപോയി കൊണ്ട് വെച്ച് ആ കപ്പിനോട് ഭയങ്കര ദേഷ്യമാണ്. എനിക്ക് വേണം കപ്പ്. എന്നാ ഇറങ്ങിക്കോ, നീ ഇറങ്ങ്. ആ അതിന് അവൻ കൊത്തുകല്ലേ, ഇവൻ കളിക്കും. ഇതാ നിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇനി ഞാൻ നീ പറഞ്ഞടാ. ഇനി പറയോണ്ട് വന്നത് എന്തേ? ഒളിഞ്ഞടാ കുക്കു. അവനിത് കണ്ടിട്ടേ കൊത്തി വേദനിപ്പിക്കാതെ ടക്ക് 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 വരണം. അതാ വെളി വന്നടാ. കൂട്ടപ്പങ്ങൻ പുച്ചു റോക്കി വാ, റോക്കി വായോ. വാ കളിക്കാൻ വാ. വാ വാ ഇറങ്ങി വാ, ഇറങ്ങി ഓടി ഓടി വാ, ഓടി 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 വാ, വാ കളിക്കാൻ വാ. വാ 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 വാ, അവന്റെ മകൻ വാ. വാ പറക്ക്, ചാടി വാ, ചാടറാ. ആ വാ. അമ്മേ എന്നെ ഒരുപോലെ തരില്ല. വാ അമ്മ, ഇനി പെട്ടു കൊണ്ടുപോയി. ഞാൻ കുരുത്തം കെട്ടാണ് നീ. അവൻ പിന്നെയും വിവരത്തിലേ കൊത്തുള്ളൂ കാര്യത്തിന്. വരുന്നുണ്ട് അവന്റെ കളിപ്പാട്ടാണ്. മാറ കാലി മാറ്റടാ കുട്ടിന്റെ. എടുത്തോ, പോയി എടുത്തോ. അപ്പൊ അതാ ഒന്നിരിക്കണു. ഇതും തൊടാൻ പറ്റില്ല, അതും തൊടാൻ പറ്റില്ല. രണ്ടാൾക്കും ആയിരുന്നു വാങ്ങിച്ചാണ്. കണ്ട പോയത് ഉണ്ട് അതിന്റെ അടുത്തേക്ക് തന്നെ. ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്. കണ്ട ഉമ്മ കൊടുക്കുന്നത്. ഒരു ഉമ്മ കൊടുക്കുമ്മാ. അപ്പോ ഇനി ആ കണ്ട അടുത്തേക്ക് പോവും. അവിടെ വേറൊരു കൂട്ടുകാരനുണ്ട്. അതാ ഒരു ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്കുമ്മ, ഒരു ഉമ്മ കൊടുക്ക്. എനിക്ക് വേണ്ട. എന്തിനു വരുവാണ്? വാടാ. നിന്നെ ഞാൻ എന്ത് ചെയ്ത്? അപ്പോ ഓടി ഒളിച്ചട വെക്കൂ. ഇത് വരുന്നുണ്ട് കേട്ടോ എന്നെ കൊത്താൻ. എവിടേക്കാ വരുന്നേ? നോക്ക് നോക്ക്. ബാവന്നെ, ബാവന്റെ മക്കം. ഇത് എന്തിനു വന്നേണ്ടത്? നിനക്ക് ഞാനല്ലടാ തിന്നാൻ കൊടുക്കുന്നത്. ബാവന്നെ. ആ എന്താ വരുന്ന വരവ്? ഇത്ര അനുസരണയുണ്ടാ? എനിക്കറിയില്ല, അവൻ്റെ കൂടെ കളിക്കുന്നതിനായിരിക്കും. ഇത്ര അനുസരണയുണ്ടാ കുട്ടിക്ക്? വിളിക്കുമ്പോഴേക്കും പറഞ്ഞിട്ട് വരും. വാവന്നെ, വാട പൊന്നെ, വാ. കിട്ടില്ലെന്നറിയാലേ. എന്തൊക്കെ അങ്ങനെ തലമുടക്ക് തരേണ്ട ജാതികളൊക്കെ. എന്താ വിളിക്കുമ്പോഴേക്കും വരുന്ന പേര്. നിന്റെ കളിപ്പാട്ട് ഞാൻ എടുത്തിട്ട കാര്യമുള്ളൂ. ഇപ്പൊ എടുത്തില്ല, നീ എന്ത് ചെയ്യും? എനിക്ക് ആ കണ്ണാടിയും വേണം, ഈ കണ്ണാടിയും വേണം. ഇത് റെഡ്മിന്റെയാടാ. പറഞ്ഞു വരും പെണ്ണുകത്തെ. പിശാശി പറഞ്ഞു വരൂടാ. പേടിയാണ് കുക്കു. ഇതാ ഞാൻ ഒറ്റ അടിക്ക് തല്ലും, കൊതുവിനും തല്ലും പോലെ. പൊയ്ക്കോ ഇവിടുന്ന്. ഒക്കെ പേടിപ്പെരുത്തി നിർത്തുക തന്നെ. ചെക്കനാ. ആ കോഴി എങ്ങനെ മുട്ടപ്പാട്ട് പാടുക പിന്നെ? കോഴി മുട്ടപ്പാട്ട് പാട്ട് നോക്കണം. പോക്കാനെ കോഴി മുട്ടപ്പാട്ട് പാട്ട് നോക്ക്. എങ്ങനെ വണ്ടി ഓടിക്കുക? എൻ്റെ മകനൊക്കെ വിവരത്തോളം കൊത്തുള്ളപ്പോ ആ പൊട്ടനെ പോലെയല്ല.
എന്നാലും വലിയ ദ്രോഹമില്ലടാ ഒത്. അതെന്താണ് ഒരു കാര്യമില്ലാണ്ട് കൊത്തം തിന്നു. ഇങ്ങനെയാണ് മറിച്ചിടുക. കിടക്കുന്നതാക്കടാ മാറടാ. രണ്ടെണ്ണം കൂടി ഞായറാഴ്ച ഉച്ച നേരത്ത് വരികയാണ്. എല്ലാം വീട്ടിലാളുണ്ടാവുമല്ലോ പറഞ്ഞിട്ട്. കിടക്കുന്ന കിടപ്പ് എങ്ങനെ ചിരിക്കുക. നീ എന്തിനു വന്നാണ്? എന്തിനു വന്നാണ്? എന്ത് സംഭവം? ഞാൻ റെഡ്മിനോട് കളിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? എന്നെ കൊത്താൻ വരികയാണ്. ആ അവന്റെ മകനാണെങ്കിൽ നമ്മുടെ ചുഞ്ചരി കുട്ടിയാണ്. ഇല്ല സോറി പൊക്കോ പൊക്കോ പോടാ. കൾച്ചർലെസ്. ഇതോ പിന്നെ അത് ആവശ്യമാണത്. പോണേക്ക അവിടെ നിന്ന് എടുക്ക് പോയിട്ട്. റെഡ്മി ഇത് നോക്കടാ. റോക്കി ഇതിന്റെ ഉള്ളില്. ഇവിടെ വാ കാണിച്ചുതരവാ. വാ ആ ചെക്കൻ്റെ മേലെ എന്നെ കിടക്കുള്ളൂ. അങ്ങനെ നോക്ക് പിടിച്ചു പിടിക്കുന്നു. ഇവിടെ വാടാ. വാ കാണിച്ചുതരാം. അതിന്റെ ഉള്ളിൽ ആരാ അത്? കുട്ടിനെ കൊട്ടിലുണ്ട. അത് ഇനി നേരിട്ട് കൊത്ത വന്നിട്ട് കൗത്തി വെക്കിട്ട. ഈ സാരി വന്നാണ്. എന്തിനു വന്നാണ് കുട്ടി? പൊക്കോ. ഇപ്പൊ മോളിൽ പോയി കയറിയിരുന്നോ? പോ. അമ്മ പാവം. ഞാൻ എൻ്റെ മകനെ എടുക്കട്ടെ. എൻ്റെ മകനാണ് പുത്തിക്കട്ടയാണ്. അങ്ങനെ പുത്തിക്കട്ട. വാട പൊന്നെ അമ്മൻ്റെ മകൻ നോക്കത് കോർത്ത് അവിടെ നിൽക്കുന്നു. ഇവിടെ വാട. അവിടെ എടുക്കട്ടെ. അതിരി ഇല്ല സോറി സുല്ല്. നീ തൊടില്ല നിന്റെ കണ്ണാടി. നീ ഒരു പാട്ട് പാടുവോ? ഒറ്റയ്ക്കിരുന്ന പാടുവോ? ഒരു ഉമ്മോടുക്ക് കണ്ണാടിക്കൊരു വേണ്ടടാ പിന്നെ. മൂന്നേരം മൃഷ്ടാന്നം ഉരുട്ടി തരുന്നില്ലടാ അതിനൊക്കെ. ഈ കണ്ണാടി എടുത്ത് എന്താ നിനക്ക് ഇത്ര? പോയെന്നെ അതിന് കൊതുവിനെ തല്ലുമ്പോൾ തല്ലണം. കൊതുവിനൊക്കെ ഒരു മുഖക്ക് കൈക്കൊത്തൻ്റെ ആട്ട പിന്നെ. ഒരു മുഖക്ക് ഇങ്ങടല്ല അവിടെ കൊടുത്താ മതി. ഇവിടെ കൊടുത്തു. അതെ അതന്നെ. നീ ഇപ്പൊ എവിടെ വന്നടാ? നീ എവിടെയുണ്ടോ രക്ഷപ്പെട്ട് വന്ന? അവന്റെ നീ രക്ഷപ്പെട്ട് എവിടെയുണ്ടോ വന്നിരിക്കണ്? ഇവന് എവിടെ വന്നിരിക്കുന്നു നോക്ക്. അവൻ അമ്മനെ കൊത്തണ്ട അവന്റെ വരികയാണ്. നല്ല വിവരമുണ്ട് അതിന്. ഇപ്പൊ ഇരിക്കുന്ന പൂച്ച ഇരിക്കുമ്പോ എന്റെ ഷോൾഡറില്. റെഡ്മി നല്ല വിവരമുള്ള കുട്ടിയാണ്. എന്താ ഒരു ബാക്കിലേക്ക് പോക്ക്? ഒരു ഉമ്മ കൊടുക്കുമ്പോ എനിക്കല്ല ഞാൻ അതും കൂടെ തെരിഞ്ഞ് തലയിട്ട് തരും. ഊട്ടിക്ക് അവിടെ നിന്ന് കണ്ടാ ഇങ്ങനെ കമഴ്ത്തി വെക്കും ഞാൻ അതിൻ്റെ ഉള്ളില്. കമഴ്ത്തി വെക്കട്ടെ ചെക്കനാ. അടയ്ക്കാൻ മണി പോലുള്ള പേടിപ്പിച്ച് നിർത്തും നമ്മളെ. ഒരു മുഖക്ക് വേണ്ട ഇങ്ങടല്ല അപ്പട്ടെ. വാല് ചന്തം കണ്ടാ
ഒരു കൊടുക്ക്. നീ അടുത്ത് വന്നിട്ട് ഞാൻ അടുത്ത് വന്ന് കൊത്താൻ വരില്ല. ആ അവൻ ചോദിക്കാൻ വരും. ഞങ്ങളിവിടെ വഴക്കിടുമ്പോ അവൻ ചോദിക്കാൻ വരുന്നുണ്ട്. അതാണ് അവന്റെ ബുദ്ധി. നോക്കുമ്പോ കൊത്താൻ വരുന്ന റോക്കി കൊത്താൻ വരുന്നേണ്ട. റോക്കി കൊത്താൻ വരുന്നേണ്ട.